ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്കായി തയ്യാറാക്കുന്നത് ജിഞ്ചർ ചിക്കനാണ്. ജിഞ്ചർ ചിക്കന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കൂടെ സവോള എടുത്തിട്ടുണ്ട്, ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ 2 വലിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഗരം മസാല, കൂടെ സോയാ സോസും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ജിഞ്ചർ ചിക്കൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. ഇനി ഇതിലേക്ക് സവാളയും ജിഞ്ചറും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ സവാളയും ജിഞ്ചറും പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് വേഗത്തിൽ വഴലാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയും ജിഞ്ചറും അതുപോലെ തന്നെ പച്ചമുളകും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ, അതായത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, അതുപോലെ തന്നെ ഗരം മസാല 1/2 ടീസ്പൂൺ. ഇത് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് എടുത്തു വെച്ചിരിക്കുന്ന സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. സോയാ സോസ് എന്ന് പറയുമ്പോൾ ഞാനിതിൽ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂണാണ്. അപ്പം അത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 20 മിനിറ്റ് ഇത് അടച്ചു വെച്ച് വേവിക്കുക. ചിക്കൻ നന്നായിട്ട് വേവുന്നിടം വരെ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പം ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം ഇതിലേക്ക്. അപ്പം നമുക്ക് 20 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് ലിഡ് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ജിഞ്ചർ ചിക്കൻ തയ്യാറായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിഞ്ചർ ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. ഒരു ഡ്രൈ ഐറ്റമാണ്. ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എല്ലാത്തിൻ്റെ കൂടെയോ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു വിഭവമാണിത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ വിഭവമാണ് ജിഞ്ചർ ചിക്കൻ. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.